ഹായ് എല്ലാവർക്കും നമസ്കാരം. ടേസ്റ്റ് ടെസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളിലോട്ട് വന്നിരിക്കുന്നത് അടിപൊളി ഒരു ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ബീഫ് കറി നല്ല കിടിലൻ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ഒരു കുക്കറിൽ നമുക്ക് ഇറച്ചി വേവിച്ചെടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ 1 കിലോ ബീഫാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു കിഴങ്ങ് കൂടി ഞാൻ ഇതിലേക്ക് മുറിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനൊരു 1/2 ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ അളവിന് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ പൊടികളെല്ലാം നല്ലതുപോലെ നമ്മുടെ ബീഫിൽ ചേരത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 5 വിസിൽ അടുപ്പിച്ചിട്ട് വേണം ഇതിനെ വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഈ വിസിലിന് 5 എണ്ണം അടിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഗ്യാസ് പോകുന്നത് വരെ നമുക്ക് ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു അടി കട്ടിയുള്ള പാത്രമെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് മസ്റ്റാണ് കേട്ടോ, നിങ്ങൾ തീർച്ചയായും അത് ഒഴിവാക്കരുത്. ഇനി ഈ തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കിതിനെ പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ടും ഓരോ ടേബിൾ സ്പൂൺ അളവിനാണ് കേട്ടോ ചതച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 3 സവാള, വലിയ സവാളയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി വഴറ്റി കൊടുക്കാം. നല്ലപോലെ ട്രാൻസ്പെറൻ്റ് ആവണം കേട്ടോ. ഇത് നല്ലപോലെ ട്രാൻസ്പെറൻ്റ് ആവാനായിട്ട് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിന് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്നുകൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം 5 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിന്ന് ഇളക്കി കൊടുക്കാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മല്ലിപ്പൊടിയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 3 ടേബിൾ സ്പൂൺ അളവാണ് കേട്ടോ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിന് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതും 1 ടേബിൾ സ്പൂൺ അളവാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗരം മസാലയാണ്. 1 ടീസ്പൂൺ അളവിനുള്ള ഗരം മസാലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് തീ വളരെ മീഡിയത്തിൽ വെച്ച് വേണം കേട്ടോ ഇതിനെ ഇങ്ങനെ വഴറ്റി കൊടുക്കാനായിട്ട്. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബീഫിനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ബീഫും വെള്ളവും എല്ലാം കൂടെ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമെന്ന് കണ്ടാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. നിങ്ങൾക്ക് വേണ്ടുന്ന വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. അതും ചൂടുവെള്ളം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ഇനി ഇതിനെയും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ അടച്ച് വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റോളം ഇതേപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അതും ഒരുപാട് തീയിട്ട് കൊടുക്കാതെ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ഇതിൻ്റെ സമയത്ത് ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഒരു 2 തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ ചെറിയ പീസുകളാക്കിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ തക്കാളിയും കൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റോളം ഇതേപോലെ വേവിച്ചെടുക്കണം കേട്ടോ, മീഡിയം ലോ ഫ്ലെയിമിൽ. ഇപ്പോൾ നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് കറി നല്ല കിടിലൻ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പറ്റി നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തുറന്ന് വെച്ച് നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഇതിൻ്റെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്കിവിടെ എല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ
ഇതേ രീതിയിൽ ഒരു ചെറിയ ഫ്ലെയിമിൽ ഇതേപോലെ ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി വറുത്ത് കൊടുക്കണം കേട്ടോ. ചെറിയ ഉള്ളി താളിച്ച് കൊടുക്കണം നമുക്കിതിലേക്ക്. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചെറിയ തീയിൽ ഇങ്ങനെ ഇരുന്ന് ഇതൊന്ന് വേവട്ടെ. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്ത് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളി ഇതേപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളി ഒന്ന് ഒരു ചെറിയ ബ്രൗൺ നിറം ആകുന്നത് വരെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ഏകദേശം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിന് ബീഫ് മസാല ചേർത്ത് കൊടുക്കണം. ഈ ബീഫ് മസാല ഈ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം, അതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി. ഇനി നമുക്കിതിനെ ഡയറക്റ്റ് നമ്മുടെ ബീഫ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് കറിയിലേക്ക് നമ്മുടെ കാച്ചിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഈ ചെറിയ വീഡിയോ, ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനി ഞാൻ വീണ്ടും ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട്, നല്ല റെസിപ്പികളുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതിനേക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.